Hare Hare Rama Hare Rama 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 Hare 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 Krishna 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 Hare Hare Rama Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare Hare Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna Hare Krishna Krishna Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓമജ്ഞാനതിമിരാന്തസ്യാനനാഞ്ചനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സുപദാന്തി. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സഗൃജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയം. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസുരൂപകം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തശക്തി. നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവതിന്യായ കൃഷ്ണപ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീല പ്രഭുപാദിക്ക് ജയ ഗുരുമരാജ് നിതായ ഗൗരപ്രജ്ഞാനന്ദേ ഹരേ രൂപ. ഹരേ കൃഷ്ണ. മദേകബന്ധു മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 14-ാം അധ്യായം ശ്ലോകം 19. ഓം നമോ ഭഗവതേ വാസുദേവായ നമോ ഭഗവതേ വാസുദേവായ നമോ ഭഗവതേ വാസുദേവായ. യാമാഹുരാത്മനോ ഹൃദ്യം ശ്രേയസ്കാമസ്യ മാനിനി യസ്യാം സുദുരമദ്യസ്യാ പുമാം ശരതി വിജ്വരഃ. യാമാഹുരാത്മനോ ഹ്യർദം ശ്രേയസ്കാമസ്യ മാനിനി യസ്യാം സുദുരമദ്യസ്യാ പുമാം ശരതി വിജ്വര. യാമാഹുരാത്മനോ ഹ്യർദം ശ്രേയസ്കാമസ്യ മാനിനി യസ്യാം സുദുരമദ്യസ്യാ പുമാം ശരതി വിജ്വരഃ. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യാമാഹുരാത്മനോ ഹ്യർദം ശ്രേയസ്കാമസ്യ മാനിനി
यामाहुरात्मनो कृत्यं कामस्यमानिनी यस्यां सुदुरमध्यस्य पुमां शरदि विज्वरः यस्यां सुदुरमध्यस्य यामाहुरात्मनो ह्यर्दं श्रेयस्कामस्य मानिनी यस्यां सुदुरमध्यस्य पुमां शरदि विज्वरः हरे कृष्णा ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. ശ്രീജയജി മാതാജി ഹരേ കൃഷ്ണ മാതാജി. हरे कृष्णा प्रभु जी. ओम नमो भगवते वासुदेवाय. यामाहुरात्मनो हृद्धं श्रेयस्कामस्य मानिनी यस्यां सुधुरमध्यस्य पुमांश्चरति विज्वरः. हरे कृष्णा. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, സീതാരാമനുണ്ണി മാതാജി ഹരേ കൃഷ്ണ മാതാജി. हरे कृष्ण प्रभु जी. ओम नमो भगवते वासुदेवाय. यामां पुरात्मनः हृत्यं श्रेयस्कामस्य मानिनी यस्यां सुदुरमाद्यस्य पुमांश्चरति विज्वरः. हरे कृष्ण प्रभु जी. ഹരേ കൃഷ്ണ രമണി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी. ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय. यामाहुरात्मनो हृदं श्रेयस्कामस्य मानिनी यस्यां सुदुरमध्यस्य पुमांश्चरति विज्वरः. हरे कृष्णा. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, വിഷ്ണുപ്രിയ വിനീത ദേവദാസ് മാതാജി ഹരേ കൃഷ്ണ മാതാജി. हरे कृष्ण प्रभु जी. प्रणामम. ഹരേ കൃഷ്ണ. हरे कृष्ण. ओम नमो भगवते वासुदेवाय. यामाहुरात्मनो ह्यर्दं श्रेयस्कामस्य मानिनी यस्यां सुधुर मध्यस्य पुमांश्चरति विज्वरः. हरे कृष्ण प्रभु जी. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, ഗീതാട്ടി മാതാജി ഹരേ കൃഷ്ണ മാതാജി. हरे कृष्ण प्रभु जी. ചൊല്ലിക്കോളൂ. ओम नमो भगवते वासुदेवाय. यामाहुरात्मनो ह्यर्धं श्रेयस्कामस्य मानिनी यस्यां सुधुरमध्यस्य पुमांश्चरति विज्वरः. हरे कृष्ण प्रभु जी. ഹരേ കൃഷ്ണ മാതാജി. പങ്കജാക്ഷ മാതാജി ഹരേ കൃഷ്ണ മാതാജി. हरे कृष्ण प्रभु जी. ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय. यामाहुरात्मनो हृद्यं श्रेयस्कामस्य मानिनी यस्यां साधुरमन्यस्य पुमांश्चरति विज्वरः. हरे कृष्ण प्रभु जी. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ഹരേ കൃഷ്ണ മാതാജി. हरे कृष्णा प्रभु जी. ചൊല്ലിക്കോളൂ. ओम नमो भगवते वासुदेवाय. यामाहुरात्मनो ह्यर्दं श्रेयस्कामस्य मानिनी यस्यां सुदूरमध्यस्य पुमाश्चरति विज्वरः. हरे कृष्णा. ഹരേ കൃഷ്ണ. വിജയനാഥ് മാതാജി ഹരേ കൃഷ്ണ മാതാജി. हरे कृष्णा प्रभु जी. ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय. यामाहुरात्मनो ह्यर्दं श्रेयस्कामस्य मानिनी यस्यां सुदूरमध्यस्य पुमांश्चरति विज्वरः. हरे कृष्णा. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. हरे कृष्ण प्रभु जी. ओम नमो भगवते वासुदेवाय. यामाहुरात्मनो हृदं श्रेयस्कामस्य मानिनी यस्यां सुदूरमध्यस्य पुमांश्चरति विज्वरः. हरे कृष्ण. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ഹരേ കൃഷ്ണ മാതാജി. സുവർണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളു. हरे कृष्णा प्रभु जी. ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय. यामाहुरात्मनो ह्यर्थं श्रेयस्कामस्य मानिनी यस्यां सुधुरमध्यस्य पुमांश्चरति विज्वरः. हरे कृष्णा प्रभु जी. ഹരേ കൃഷ്ണ മാതാജി. അംബുജാദേവി മാതാജി ഹരേ കൃഷ്ണ മാതാജി. हरे कृष्णा प्रभु जी. ചൊല്ലിക്കൊള്ളു. ओम नमो भगवते वासुदेवाय.
യാമാഹുരാത്മനോ ഹ്യർത്ഥം ശ്രേയസ്കാമസ്യ മാനിനി യസ്യാം സ്വധുരമധ്യസ്യ പുമാംശ്ചരതി വിജ്വരഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. നിർമ്മല മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യാമാഹുരാത്മനോ ഹ്യർത്ഥം ശ്രേയസ്കാമസ്യ മാനിനി യസ്യാം സുദുരമധ്യസ്യ പൂമാംശ്ചരതി വിജ്വരഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശാരദാജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. യാമാഹുരാത്മനോ ഹ്യർത്ഥം ശ്രേയസ്കാമസ്യ മാനിനി യസ്യാം സ്വധുരമധ്യസ്യ പുമാംശ്ചരതി വിജ്വരഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഞാനുത്തര കൃഷ്ണദേവി ദർശന മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. യാമാഹുരാത്മനോ ഹ്യർത്ഥം ശ്രേയസ്കാമസ്യ മാനിനി യസ്യാം സ്വധുരമധ്യസ്യ പുമാംശ്ചരതി വിജ്വരഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതീയമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. യാമാഹുരാത്മനോ ഹ്യർത്ഥം ശ്രേയസ്കാമസ്യ മാനിനി യസ്യാം സ്വധുര്യമധ്യസ്യ പുമാംശ്ചരതി വിജ്വരഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. യാം ഭാര്യ ആരോ ആഹു പറയുന്നു ആത്മനഃ ശരീരത്തിന്റെ ഹി അങ്ങനെ അർദ്ധം പകുതി ശ്രേയഃ ക്ഷേമം കാമസ്യ എല്ലാ ആഗ്രഹങ്ങളുടെയും മാനിനി ഓ ബഹുമാന്യനെ യസ്യാം ആരിൽ സ്വമധുരം എല്ലാ ഉത്തരവാദിത്തങ്ങളും അദ്യസ്യ ഭാരമേൽപ്പിക്കുന്ന പുമാൻ ഒരു മനുഷ്യൻ ചരതി ചലിക്കുക വിജ്വരഃ ആകാംക്ഷയില്ലാതെ. വർത്തനം ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദക്ക് ജയ്. ഓ ബഹുമാന്യനെ, പുരുഷന്റെ എല്ലാ മംഗളകർമ്മങ്ങളിലും പങ്കുകൊണ്ട് വളരെ സഹായിയായി വർത്തിക്കുന്നതിനാൽ പത്നിയെ അവന്റെ ശരീരത്തിന്റെ അർദ്ധഭാഗം എന്ന് വിളിക്കുന്നു. ഒരുവന് തന്റെ ഭാര്യയെ എല്ലാ ചുമതലകളും ഭാരമേൽപ്പിച്ച് ആകാംക്ഷ കൂടാതെ ജീവിതയാത്ര നടത്താം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദക്ക് ജയ്. വൈദിക അനുശാസന പ്രകാരം ഭർത്താവിന്റെ ചുമതലകളിൽ പകുതിയും നിർവഹിക്കാൻ ഉത്തരവാദിയായി ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ഭാര്യയെ അവന്റെ ശരീരത്തിന്റെ നല്ല പകുതിയായി അംഗീകരിക്കുന്നു. ഒരു ഗൃഹസ്ഥന് തന്റെ പ്രവർത്തനങ്ങൾക്കിടയിൽ സംഭവിച്ചേക്കാവുന്ന ഒഴിച്ചുകൂടാനാവാത്ത പാപകരമായ കർമ്മങ്ങളുടെ പ്രതിപ്രവർത്തനങ്ങളിൽ നിന്ന് മുക്തനാവാൻ പഞ്ചയത്നം എന്ന് വിളിക്കുന്ന 5 വിധത്തിലുള്ള യത്നങ്ങൾ അനുഷ്ഠിക്കുവാനുള്ള ഉത്തരവാദിത്വം ഒരു മനുഷ്യൻ യോഗ്യതകളുടെ കാര്യത്തിൽ പൂച്ചകളുടെയും നായ്ക്കളുടെയും നിലവാരത്തിലാണെങ്കിൽ അവൻ ആത്മീയ കർത്തവ്യങ്ങൾ കരുപിടിപ്പിക്കേണ്ട കർത്തവ്യം വിസ്മരിക്കുകയും ഭാര്യയെ ഇന്ദ്രിയ സംതൃപ്തിക്കുള്ള ഉപകരണം മാത്രമായി കാണുകയും ചെയ്യുന്നു. ഇവിടെ വ്യക്തിപരമായ സൗന്ദര്യമാണ് മുഖ്യ പരിഗണന. വ്യക്തിപരമായ ഇന്ദ്രിയാസ്വാദനത്തിന് വിഘാതമുണ്ടാകുമ്പോൾ വിവാഹ ജീവിതത്തിൽ വിള്ളൽ വീഴുകയും വിവാഹമോചനം വരെ സംഭവിക്കുകയും ചെയ്തേക്കാം. പക്ഷെ ഭാര്യ ഭർത്താക്കന്മാർ പരസ്പര സഹകരണത്തോടെ ആത്മീയ ഉന്നതി ലക്ഷ്യമാക്കി നീങ്ങുമ്പോൾ അവിടെ വ്യക്തി സൗന്ദര്യം പരിഗണിക്കപ്പെടുകയോ പ്രേമം പ്രഹസനമാവുകയോ ദാമ്പത്യത്തിൽ വിള്ളലുണ്ടാവുകയോ ചെയ്യുന്നില്ല. ഭൗതിക ലോകത്തിൽ പ്രേമത്തിന്റെ പ്രശ്നമേ ഇല്ല. വിവാഹ ജീവിതം വാസ്തവത്തിൽ അംഗീകൃത വൈദിക ശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ളതുപോലെ ആത്മീയ ഉന്നതിക്ക് വേണ്ടി പരസ്പര സഹകരണത്തോടെ നിർവഹിക്കേണ്ട ഒരു കർത്തവ്യമാണ്. അതിനാൽ ആത്മീയ ഉണർവിന് ഉദ്ദേശിക്കപ്പെട്ടിട്ടില്ലാത്ത നായ്ക്കളുടെയും പൂച്ചകളുടെയും നിലവാരത്തിലുള്ള ജീവിതം ഒഴിവാക്കാൻ വിവാഹം അനിവാര്യമാണ്. ശ്രീല പ്രഭുപാദക്ക് ജയ്. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. കുറച്ച് 20ാമത്തെ ഓക്കെ 20ാമത്തെ ശ്ലോകം നോക്കാം.
ഓം നമോ ഭഗവതേ വാസുദേവായ. രാമാശ്രിതേന്ദ്രിയാരാധീൻ ദുർജയാനിതരാശ്രമേ വയം ജയേ മഹോളാഭിർ ദസ്യുൻ ദുർഗാപതിർയദാ. രാമാശ്രിതേന്ദ്രിയാരാധീൻ ദുർനയാനിതരാശ്രമേ വയം ജയേ മഹേളാഭിർ ദസ്യുൻ ദുർഗാപതിർയദാ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവർ ചൊല്ലിക്കും. ശോഭ പ്രദീപ് മാതാജി, ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യാമാശ്രിതേന്ദ്രിയാരാധീൻ ദുർജയാനിതരാശ്രയമേ വയം ജയമേ ഹേളാവീർദസ്യൂൻ ദുർഗാപതിർയദാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശോഭ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. യാമാശ്രിതേന്ദ്രിയാരാധീൻ ദുർജയാനിധരാശ്രമേ വയം ജയമേതസ്യൂൻ ദുർഗപതിർയദാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വത്സല ഹരേ മാതാജി. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യാമാശ്രിതേന്ദ്രിയാരാധീൻ ദുർജയാനിതരാശ്രമേ വയം ജയേ മഹേളാഭിർയദാ. ഹരേ കൃഷ്ണ പ്രഭുജി. കേൾക്കുന്നുണ്ട്? ഹരേ കൃഷ്ണ. ഓക്കെ. തനു പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. യാമാശ്രിതേന്ദ്രിയാരാധീ ദുർജയാനിതരാശ്രമൈഃ വയം ജയേമഹേളാഭിർദസ്യൂൻ ദുർഗപതിർയദാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. യാമാശ്രിതേന്ദ്രിയാരാധീൻ ദുർജയാനിതരാശ്രമൈഃ വയം ജയേ മഹേളാഭിർദസ്യൂൻ ദുർഗപതിർയദാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. പ്രതിഭ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. യാമാശ്രിതേന്ദ്രിയാരാധീൻ ദുർജയാനിതരാശ്രമൈഃ വയം ജയേ മഹേളാഭിർദസ്യൂൻ ദുർഗപതിർയദാ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. സാവിത്രി കൃപേശ്വരി ദേവിദാസ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. യാമാശ്രിതേന്ദ്രിയാരാധീൻ ദുർജയാനിതരാശ്രമൈഃ വയം ജയേ മഹേളാഭിർദസ്യൂൻ ദുർഗപതിർയദാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രണാമം. മാതാജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യാമാശ്രിതേന്ദ്രിയാരാധീൻ ദുർജയാനിതരാശ്രമൈഃ വയം ജയേ മഹേളാഭിർദസ്യൂൻ ദുർഗപതിർയദാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. മാലതി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. യാമാശ്രിതേന്ദ്രിയാരാധീൻ ദുർജയാനിതരാശ്രമൈഃ വയം ജയേ മഹേളാഭിർദസ്യൂൻ ദുർഗപതിർയദാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഡോക്ടർ വിജയകുമാരി അമ്മ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു മാതാജി. പ്രഭുജി. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. യാമാശ്രിതേന്ദ്രിയാരാധീൻ ദുർജയാനിതരാശ്രമൈഃ വയം ജയേ മഹേളാഭിർദസ്യൂൻ ദുർഗപതിർയദാ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യാമാശ്രിതേന്ദ്രിയാരാധീർ ദുർജയാനിതരാശ്രമൈഃ വയം ജയേ മഹേളാഭിർദസ്യൂൻ ദുർഗപതിർയദാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. ഓക്കെ. വത്സലജി മാതാജി.
ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യാമാശ്രിത്രേന്ദ്രിയാരാധിർ ആശ്രമൈ വയം ജയേമ ഹേളാഭിർദസ്യുന്ദുർഗപതിർയഥാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാശ്രീ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യാമാശ്രിത്യേന്ദ്രിയാരാധീൻ ദുർജയാനിതരാശ്രമൈ വയം ജയേമ ഹേളാഭിർദസ്യൂൻ ദുർഗപതിർയഥാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശാരദ നായർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യാമാശ്രിതേന്ദ്രിയാധീൻ ദുർജയാനീതരാശ്രമൈഃ വയം ജയേമ ഹേളാഭി ദസ്യുൻ ദുർഗാപതിർയഥാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യാമാശ്രിത്യേന്ദ്രിയാരാധീൻ ദുർജയാനിതരാശ്രമൈ വയം ജയേമ ഹേളാഭിർദസ്യൂൻ ദുർഗപതിർയഥാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മണിഭൂഷിതരാവതി ദേവദാസി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യാമാശ്രിതേന്ദ്രിയാരാധീൻ ദുർജയാനീതരാശ്രമൈഃ വയം ജയേമ ഹേളാഭിർദസ്യുൻ ദുർഗപതിർയഥാ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. നമുക്കിതിന്റെ വിവർത്തനം നോക്കാം. വിവർത്തനം ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ചെയ്തു. ഒരു കോട്ടയുടെ മേധാവിക്ക് അതിക്രമിച്ച് കയറുന്ന കൊള്ളക്കാരെ അനായാസം കീഴടക്കാൻ കഴിയും. അതുപോലെ ഭാര്യയെ ആശ്രയിക്കുന്ന ഒരുവന് മറ്റ് സാമൂഹിക ക്രമങ്ങളിൽ കീഴടക്കാൻ കഴിയാത്ത ഇന്ദ്രിയങ്ങളെ ജയിക്കാൻ കഴിയും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ചെയ്യുക. മനുഷ്യ സമൂഹത്തിലെ 4 ആശ്രമ ക്രമങ്ങളിൽ വിദ്യാർത്ഥി അല്ലെങ്കിൽ ബ്രഹ്മചാരി ക്രമം, കുടുംബസ്ഥൻ അല്ലെങ്കിൽ ഗൃഹസ്ഥാശ്രമ ക്രമം, വിശ്രമി അല്ലെങ്കിൽ വാനപ്രസ്ഥ ക്രമം, പരിത്യാജി അല്ലെങ്കിൽ സന്യാസി ക്രമം. കുടുംബസ്ഥൻ സുരക്ഷിതനായിരിക്കും. ശാരീരികേന്ദ്രിയങ്ങളെ ശരീരമാകുന്ന കോട്ടയിൽ അതിക്രമിച്ചു കയറുന്ന കൊള്ളക്കാരായി പരിഗണിക്കുന്നു. ഭാര്യയെ കോട്ടയുടെ മേധാവിയായി കണക്കാക്കാം. ശരീരത്തിൽ ഇന്ദ്രിയങ്ങളുടെ ആക്രമണം ഉണ്ടാകുമ്പോൾ ഭാര്യ അതിനെ തകർന്നു പോകാതെ സംരക്ഷിക്കുന്നു. ലൈംഗിക ആവശ്യം ഓരോരുത്തർക്കും ഒഴിച്ചുകൂടാൻ കഴിയാത്തതാണ്. പക്ഷെ ഒരുവന് ഒരു സ്ഥിരം ഭാര്യ ഉണ്ടെങ്കിൽ അവൾ അവനെ ഇന്ദ്രിയ ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്നും രക്ഷിക്കുന്നു. നല്ലവളായ ഭാര്യയുള്ള ഒരുവൻ സമൂഹത്തിലെ കന്യകളായ കുമാരിമാർക്കും ഇതര വനിതകൾക്കും ഒരിക്കലും കുഴപ്പവും സൃഷ്ടിക്കില്ല. സ്ഥിരം ഭാര്യയില്ലാത്ത ഒരുവൻ പരിശീലനം സിദ്ധിച്ച ബ്രഹ്മചാരിയോ വാനപ്രസ്ഥനോ സന്യാസിയോ അല്ലെങ്കിൽ സാമൂഹിക ആശ്രമങ്ങളിലെ ആദ്യക്രമം ലംഘിച്ച് അസന്മാർഗിയും ചാരിത്ര്യ അഭംഗകനും സാമൂഹ്യദ്രോഹിയുമായി മാറും. വിദഗ്ധനായ ആത്മീയ ഗുരുവിൽ നിന്നും ചാരിത്രഭംഗനും സാമൂഹ്യദ്രോഹിയുമായി മാറും. വിദഗ്ധനായ ആത്മീയ ഗുരുവിൽ നിന്നും വിനയത്തോടെ കർശനവും സാമ്പ്രദായികവുമായ ബ്രഹ്മചര്യ പരിശീലനം നേടാത്ത പ്രഹസന ബ്രഹ്മചാരികളും നിശ്ചയമായും ലൈംഗികതയുടെ ആക്രമണത്തിൽ വീണുപോകും. വിശ്വാമിത്രനെ പോലുള്ള മഹായോഗികൾക്ക് പോലും വീഴ്ച പറ്റിയ അനവധി സംഭവങ്ങളുണ്ട്. എന്തായാലും ഒരു ഗൃഹസ്ഥാശ്രമി തന്റെ വിശ്വസ്തയായ ഭാര്യയാൽ ഇത്തരം പതനങ്ങൾ പറ്റാതെ പരിരക്ഷിക്കപ്പെടും. ലൈംഗിക ജീവിതമാണ് ഭൗതിക ബന്ധനങ്ങൾക്ക് നിദാനം. ആകയാൽ ഗൃഹസ്ഥാശ്രമം ഒഴികെയുള്ള 3 ആശ്രമങ്ങളും അത് നിരോധിച്ചിരിക്കുന്നു. ഗൃഹസ്ഥാശ്രമിക്ക് ഒന്നാന്തരം ബ്രഹ്മചാരികളെയും വാനപ്രസ്ഥികളെയും സന്യാസിമാരെയും സൃഷ്ടിക്കുവാനുള്ള പ്രതിബദ്ധതയുണ്ട്. ശ്രീല പ്രഭുപാദ് കി ജയ്.
21-ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. നവയം പ്രഭവസ്താം ത്വമാനു കർത്തും ഗൃഹേശ്വരി അപ്യായുഷവാസ്നേന യേ ചാന്യേ ഗുണഗൃന്ദവഃ. ഒരു കുടുംബത്തിന്റെ രാജ്ഞി ഞങ്ങൾക്ക് ഈ ആയുഷ്കാലം മുഴുവനുമോ മരണാനന്തരം പോലുമോ ജോലി ചെയ്താലും നിന്നെ പോലെ പ്രവർത്തിക്കുവാനോ നീ ചെയ്തതിനൊക്കെ തിരിച്ചു നൽകാനോ സാധ്യമല്ല. വ്യക്തിപരമായ യോഗ്യതകളെ ആരാധിക്കുന്നവർക്ക് പോലും നിനക്ക് പകരം നൽകാനാവില്ല. ഇത് ആരും തമ്മിലുള്ള സംഭാഷണമാണ്? കശ്യപനും നിധിയും തമ്മിലുള്ള സംഭാഷണമാണ് അല്ലെ? ഭാവാർത്ഥം ചില പ്രഭുപാദർക്ക് ചെയ്യുന്നു. ഒരു സ്ത്രീ അവളുടെ ഭർത്താവിനാൽ അത്രയധികം പുകഴ്ത്തപ്പെടുമ്പോൾ അത് സൂചിപ്പിക്കുന്നത് അവൻ അവളാൽ നിയന്ത്രിക്കപ്പെടുന്നവനോ അല്ലെങ്കിൽ അവൻ പറഞ്ഞതൊക്കെ വെറും കളിവാക്കുകൾ ആയിരിക്കുമെന്നോ ആണ്. ഭാര്യമാരോടൊത്ത് ജീവിക്കുന്ന ഗൃഹസ്ഥന്മാർ ഇന്ദ്രിയാസ്വാദനത്തിന്റെ സ്വർഗീയാനുഭൂതികൾ അനുഭവിക്കുന്നു. അവർക്ക് നരകത്തിൽ വീഴുമെന്ന ഭയമില്ല. കശ്യപൻ ഇങ്ങനെ ഉദ്ദേശിക്കപ്പെട്ടവനാകുന്നു. പരിത്യാജ്യത്തിന്റെ സന്യാസത്തിലെ തലത്തിലെത്തിയ പുരുഷന് ഭാര്യ ഉണ്ടാവില്ല. എങ്കിലും അവൻ ലൈംഗികേച്ഛയുണ്ടായി അന്യസ്ത്രീയെയോ മറ്റുള്ളവന്റെ ഭാര്യയോ പ്രാപിച്ചാൽ നരകത്തിൽ പതിക്കും. പത്നിയെ പരിത്യജിച്ചും വീട് വിട്ടും സന്യാസത്തിലേക്ക് ഇറങ്ങുന്നവർക്ക് അറിഞ്ഞോ അറിയാതെയോ വീണ്ടും ലൈംഗികാസ്വാദന മോഹമുണ്ടായാൽ അവർ നരകത്തിൽ പതിക്കുമെന്ന് തീർച്ച. ആ നിലയ്ക്ക് ഗൃഹസ്ഥന്മാർ സുരക്ഷിതരാണ്. അവർ പക്ഷെ ഭാര്യമാർ നൽകിയതിനു പകരം നൽകാൻ കഴിയാത്ത ഈ ജീവിതത്തിലായാലും അടുത്ത ജീവിതത്തിലായാലും അവരോട് കടപ്പെട്ടിരിക്കും. ആയുഷ്കാലം മുഴുവൻ പരിശ്രമിച്ചാലും ഭാര്യയ്ക്ക് തിരിച്ചു നൽകാൻ അവർക്ക് കഴിയില്ല. എല്ലാ ഭർത്താക്കന്മാർക്കും ഭാര്യമാരെ പുകഴ്ത്താൻ സാധിക്കില്ല. സാധിക്കുന്നവർക്ക് പോലും ഭാര്യയോടുള്ള കടം വീട്ടാനാവില്ല. ഒരു ഭർത്താവ് ഭാര്യയെ പറ്റി നടത്തുന്ന അസാധാരണമായ പുകഴ്ത്തലുകൾ തീർച്ചയായും കഴമ്പില്ലാത്ത കളിവാക്കുകൾ തന്നെ. 22-ാമത്തെ ശ്ലോകം നോക്കാം. അതാപി ഓം നമോ ഭഗവതേ വാസുദേവായ. അതാപി കാമമേദം തേ പ്രജാത്യേ കരവാണ്യലം യഥാ മാം നാദിവോ ജന്തി മുഹൂർത്തം പ്രതിപാലയാ. നിനക്ക് തിരിച്ചു നൽകാൻ എന്നാൽ സാധ്യമല്ലെങ്കിലും സന്താനങ്ങളെ പ്രസവിക്കുവാൻ വേണ്ടിയുള്ള നിന്റെ ലൈംഗികാഗ്രഹം ഞാൻ ഉടനെ നിവർത്തിച്ചു തരാം. എങ്കിലും മറ്റുള്ളവർ എന്നെ അധിക്ഷേപിക്കാതിരിക്കാൻ നീ ഏതാനും നിമിഷം ക്ഷമിക്കണം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്ക് ചെയ്യും. ഭാര്യയാൽ നിയന്ത്രിക്കപ്പെടുന്ന ഭർത്താവിനെ അവളിൽ നിന്ന് നേടിയിട്ടുള്ളതെല്ലാം മടക്കി കൊടുക്കുവാൻ കഴിയില്ലെങ്കിലും സന്താനങ്ങളെ നേടാൻ വേണ്ടിയുള്ള അവളുടെ ലൈംഗികാഗ്രഹം നിറവേറ്റി കൊടുക്കുവാൻ അയാൾ ഒരു തികഞ്ഞ ഷണ്ടനല്ലാത്ത പക്ഷം ഒട്ടും പ്രയാസമുണ്ടാവില്ല. സാധാരണ നിലയിൽ ഒരു ഭർത്താവിന് ഇതൊരു നിസ്സാര കാര്യമാണ്. വളരെ ആകാംക്ഷയുണ്ടായിട്ടും കശ്യപൻ മറ്റുള്ളവർ തന്നെ പഴിക്കാതിരിക്കാൻ വേണ്ടി ഏതാനും നിമിഷം ക്ഷമിക്കുവാൻ ഭാര്യയോട് അഭ്യർത്ഥിച്ചു. അദ്ദേഹം തന്റെ അവസ്ഥ താഴെ പറയും പോലെ വിവരിച്ചു. ഓം നമോ ഭഗവതേ വാസുദേവായ. യേഷാംഘോരതമാവേല ഘോരാണാം ഘോരദർശന ചരന്തിയസ്യാം ഭൂതാനി ഭൂതേശാനുചരാണിഹ. ഭീകരരൂപികളായ ഭൂതങ്ങളും അവയുടെ ഈശ്വരന്റെ സന്തത സഹചാരികളും പ്രത്യക്ഷരാകുന്ന സമയമായതിനാൽ ആ പ്രത്യേക സമയം വളരെ അശുഭകരമായിരുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്ക്. കശ്യപൻ തന്റെ ഭാര്യ ദിതിയോട് അല്പസമയം ക്ഷമിക്കാൻ മുമ്പേ പറഞ്ഞു. ഭൂതപ്രേത പിശാചുകൾ അവരുടെ യജമാനായ രുദ്രഭഗവാനോടൊപ്പം സഞ്ചരിക്കുന്ന ഈ പ്രത്യേക സമയം പരിഗണിക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ ശിക്ഷിക്കപ്പെടുമെന്ന് ഇപ്പോൾ അദ്ദേഹം അവൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ഏതസ്യാം സാദിസന്ധ്യായാം ഭഗവാൻ ഭൂതഭാവനഃ പരീതോ ഭൂതപർഷദ്ഭിർ വൃഷേണാടതി ഭൂതരാട്. ഭൂതങ്ങളുടെ രാജാവായ ഭഗവാൻ ശിവൻ തന്റെ കാളയുടെ പിന്നിലിരുന്ന് ഭൂതങ്ങളുടെ അകമ്പടിയോടെ സഞ്ചരിക്കുന്ന സമയമാണിത്. ആ ഭൂതങ്ങൾ മഹാദേവനെ സ്വന്തം ക്ഷേമത്തിന് വേണ്ടി പിന്തുടർന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്ക്. ഭഗവാൻ ശിവൻ അല്ലെങ്കിൽ രുദ്രൻ ഭൂതങ്ങളുടെ രാജാവാണ്. ക്രമേണ ആത്മസാക്ഷാത്കാരത്തിന്റെ ഒരു പാതയിലേക്ക് നയിക്കപ്പെട്ടേക്കാവുന്ന ഭൂതങ്ങളുടെ സ്വഭാവമുള്ളവർ ശിവനെ ആരാധിക്കുന്നു. മായാവാദി തത്വശാസ്ത്രക്കാരിൽ മിക്കവരും
ശിവന്റെ ആരാധകരാണ്. മായാവാദി ദാർശനികരോട് നിരീശ്വരത്വം പ്രഭാഷണം ചെയ്യാൻ പ്രത്യക്ഷനായ ശിവന്റെ അവതാരമായ ശ്രീപാദ ശങ്കരാചാര്യർ പരിഗണിക്കപ്പെടുന്നു. ആത്മഹത്യകൾ പോലുള്ള വേദനാജനകങ്ങളായ പാപകർമ്മങ്ങൾ ചെയ്യുന്ന ഭൗതിക ശരീരങ്ങളുടെ യാതൊരു ശക്തിയും ഇല്ലാത്ത സൂക്ഷ്മ രൂപങ്ങളാണ് ഭൂതങ്ങൾ അഥവാ പ്രേതങ്ങൾ. മനുഷ്യ സമൂഹത്തിലെ പ്രേത സ്വഭാവികളുടെ അവസാന സങ്കേതം ഭൗതികമോ ആത്മീയമോ ആയ ആത്മഹത്യയാണ്. ഭൗതികമായ ആത്മഹത്യ ഭൗതിക ശരീരത്തിന്റെ നഷ്ടത്തിന് കാരണമാകുന്നു. ആത്മീയ സ്വയം ഹത്യ വ്യക്തിപരമായ സ്വത്വം നഷ്ടമാക്കുന്നു. മായാവാദി തത്വശാസ്ത്രക്കാർ തങ്ങളുടെ വ്യക്തിത്വം നഷ്ടപ്പെടുത്തി നിർവ്യക്തിക ആത്മീയ ബ്രഹ്മജ്യോതി അസ്തിത്വത്തിൽ ലയിച്ചു ചേരാൻ ആഗ്രഹിക്കുന്നവരാണ്. ഭൂതപ്രേത പിശാചുക്കൾ ശിക്ഷിക്കപ്പെട്ടവരാണെങ്കിലും അവരോട് വളരെ അനുകമ്പയുള്ള ശിവൻ അവർക്ക് ഭൗതിക ദേഹങ്ങൾ കൊടുക്കും. അദ്ദേഹം അവരെ സമയത്തിന്റെയും പരിതസ്ഥിതിയുടെയും നിയന്ത്രണങ്ങൾ ബാധമാക്കാതെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സ്ത്രീകളുടെ ഗർഭപാത്രങ്ങളിൽ നിക്ഷേപിക്കുന്നു. ഈ സത്യം ദിതിയെ ബോധ്യപ്പെടുത്താനാണ് കശ്യപൻ അവളോട് അല്പസമയം ക്ഷമിക്കാൻ ആവശ്യപ്പെട്ടു. ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. ഈ ഒരു ശ്ലോകം കൂടി നമുക്ക് നോക്കാം. അവസാനമായിട്ട് 25-ാമത്തെ. നമോ ഭഗവതേ വാസുദേവായ. ശ്മശാനചക്രാനിലധൂളിദ്രുമാ വികീർണ വിദ്യോദജടാകലാപഃ ഭസ്മാവഗുണ്ടാമരരുക്മദേഹോ ദേവസ്ത്രിഭി പശ്യതി ദേവരസ്തി ശ്മശാനചക്രാ ധൂമ്രാ വികീർണ വിദ്യോദജടാകലാപഃ ഭസ്മാവഗുണ്ടാമലരുക്മദേഹോ ദേവസ്ത്രിഭി പശ്യതി ദേവരസ്തി. ശ്മശാനം ചക്രാനില ചുഴലിക്കാറ്റ് ധൂളിപ്പൊടി ധൂമ്ര പുക വികീർണ വിദ്യതോ വിരൂപൻ ജടാകലാപഃ ജടാധാരി ഭസ്മം അവഗുണ്ട പൂശിയ അമല കളങ്കരഹിതൻ രുക്മ ചുവന്ന ദേഹ ശരീരം ദേവാദേവൻ ത്രിഭിഹി 3 കണ്ണുകളോട് കൂടിയ പശ്യതി കാണുക ദേവരാഹ ഭർത്താവിന്റെ ഇളയ സഹോദരൻ തേ നിന്റെ. വർത്തനം ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ജയ്. ചുവന്ന ശരീരമുള്ള ശിവൻ അളങ്കിതനെങ്കിലും ശരീരമാസകലം ഭസ്മം പൂശ്യവനാണ്. അദ്ദേഹത്തിന്റെ മുടിയിലും ജടയിലും ശ്മശാനത്തിലെ ചണ്ടവാദം ആവാഹിച്ചു കൊണ്ടുവരുന്ന പൊടി പുരട്ടിയിട്ടുണ്ട്. നിന്റെ ഭർത്താവിന്റെ ഇളയ സഹോദരനായ അദ്ദേഹം 3 നേത്രങ്ങളിലൂടെയാണ് ദർശിക്കുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. ശിവൻ ഒരു സാധാരണ ജീവസത്യല്ല. വിഷ്ണുവിന്റെയോ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെയോ തലത്തിലുമല്ല. ബ്രഹ്മാവ് വരെയുള്ള എല്ലാ ജീവസത്തകളെക്കാളും ശക്തനാണ് അദ്ദേഹം. എങ്കിലും വിഷ്ണുവിന് തുല്യനല്ലെങ്കിലും വിഷ്ണുവിനെ പോലെ അദ്ദേഹത്തിനും ത്രികാലങ്ങളും ഭൂതം വർത്തമാനം ഭാവി ദർശിക്കുവാൻ കഴിയും. അദ്ദേഹത്തിന്റെ ഒരു കണ്ണ് സൂര്യനെ പോലെയും മറ്റേത് ചന്ദ്രനെ പോലെയും അഗ്നിസമാനമായ 3-ാം കണ്ണ് പുരികങ്ങൾക്കും മധ്യേ നെറ്റിയിലുമാണ്. 3-ാം കണ്ണിൽ നിന്നും അഗ്നി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന അദ്ദേഹത്തിന് ബ്രഹ്മാവ് ഉൾപ്പെടെയുള്ള ഏത് ജീവസത്തെയും കീഴടക്കാനും കഴിയും. ഭൗതിക ലോകത്തിന്റെ യജമാനായിട്ടും അദ്ദേഹം ഒരു ഭൗതിക വസ്തുവും സ്വന്തമാക്കുകയോ സ്ഥിരമായി ഒരു നല്ല ഭവനത്തിൽ വസിക്കുകയോ ചെയ്യുന്നില്ല. മിക്കവാറും ശവങ്ങൾ ദഹിപ്പിക്കുന്ന ചുടലപ്പറമ്പിൽ വസിക്കുന്ന അദ്ദേഹത്തിന്റെ ശരീരവസ്ത്രം ശ്മശാനത്തിലെ ചണ്ടപാദത്തിന്റെ ധൂളികളാണ്. ഭൗതിക മാലിന്യങ്ങളാൽ ഒരിക്കലും കളങ്കപ്പെടാത്ത ശിവൻ കശ്യപന്റെ പത്നി ദിതിയുടെ ഇളയ സഹോദരിയെ വിവാഹം ചെയ്തിട്ടുള്ളതിനാൽ കശ്യപൻ അദ്ദേഹത്തെ തന്റെ ഇളയ സഹോദരനായാണ് കാണുന്നത്. ഒരാളുടെ സഹോദരിയുടെ ഭർത്താവിനെ സഹോദരനായാണ് പരിഗണിക്കുന്നത്. ആ സാമൂഹിക ബന്ധം അനുസരിച്ച് ശിവൻ കശ്യപന്റെ ഇളയ സഹോദരനായി ഭവിച്ചു. ശിവൻ തങ്ങളുടെ ലൈംഗിക ബന്ധം ദർശിക്കുമെന്നതിനാൽ സമയം ഉചിതമല്ലെന്ന് കശ്യപൻ ദിതിക്ക് താക്കീത് നൽകി.
നൽകിയത്. തങ്ങൾ രഹസ്യ സ്ഥലത്ത് വെച്ചാണ് ബന്ധപ്പെടുന്നതെന്ന് ദിതിക്ക് വേണമെങ്കിൽ വാദിക്കാം. പക്ഷേ സൂര്യചന്ദ്രന്മാരും അഗ്നിയും കണ്ണുകളായുള്ള ത്രിനേത്രന്റെ കാഴ്ചയിൽ നിന്ന് രക്ഷപ്പെടുക വിഷ്ണുവിന്റെ കാഴ്ചയിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയാത്ത പോലെ ദുഷ്കരമാണെന്ന് ദിതിയെ അനുസ്മരിപ്പിക്കുകയായിരുന്നു. കശ്യപൻ. ഒരു കുറ്റവാളി പോലീസിനാൽ കണ്ടുപിടിക്കപ്പെട്ടാലും ചിലപ്പോൾ പെട്ടെന്ന് തന്നെ ശിക്ഷിക്കപ്പെട്ടിട്ടില്ലെന്ന് വരാം. അവനെ തടവിലാക്കാൻ ഉചിതമായ സമയം വരാൻ പോലീസ് കാത്തിരിക്കും. വിലക്കപ്പെട്ട സമയത്തെ ലൈംഗിക ബന്ധം ശിവനാൽ ശ്രദ്ധിക്കപ്പെടുകയും അതിനുള്ള ശിക്ഷയായി ദിതി പൈശാചിക സ്വഭാവമുള്ളൊരു സന്താനത്തിന് അല്ലെങ്കിൽ നിരീശ്വരവാദിയും നിർവ്യക്തികവാദിയുമായി തീരാവുന്ന ഒരു കുട്ടിക്ക് ജന്മം നൽകേണ്ടി വരികയും ചെയ്യും. ഇത് മുൻകൂട്ടി കണ്ട് ദിതിക്ക് മുന്നറിയിപ്പ് നൽകിയായിരുന്നു കശ്യപൻ. പ്രഭുപാദിക്ക് ജയം. ബാക്കി ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യവേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരിചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ശ്ലോകങ്ങൾ പഠിച്ചു അല്ലെ. ദിതി ഇങ്ങനെ ആവശ്യപ്പെട്ടപ്പോഴും കശ്യപൻ അത് വേണമെങ്കിലേ തടയാമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിനും ഉള്ളാൽ അങ്ങനെ ഒരു ആഗ്രഹം ഉള്ളത് കൊണ്ട് തന്നെ മറ്റുള്ള പത്നിമാരിലൊക്കെ മക്കളുണ്ട്, എന്നാൽ ദിതിക്ക് മക്കളൊന്നുമില്ല അല്ലെ. അദ്ദേഹത്തിനും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നാൽ അതിന് തെരഞ്ഞെടുത്തിരിക്കുന്ന സമയം ഉചിതമായിരുന്നില്ല അല്ലെ. ദിതി ആവശ്യപ്പെട്ടിരിക്കുന്ന സമയം സന്ധ്യാസമയത്താണ്. അതുകൊണ്ട് തന്നെ അതിന് അനുയോജ്യമായിട്ടുള്ള സമയമല്ല എന്ന് പറയുകയുണ്ടായി. അപ്പൊ അതുകൊണ്ട് കുറച്ചുകൂടി കാത്തിരിക്കാനായിട്ട് പറയും അല്ലെ. അപ്പൊ ഇവിടെ കശ്യപൻ ദിതിയെ പുകഴ്ത്തുന്നു അല്ലെ, ഭാര്യയെ പുകഴ്ത്തുന്നു. ഇവിടെ പറയുന്നു ഒരു പത്നി എന്ന് പറയുന്നത് ഒരു പുരുഷന്റെ ഒരു അല്ലെ പകുതിയാണെന്ന് പറഞ്ഞു, അർദ്ധ ഭാഗമാണെന്ന് ഇവിടെ പറയും അല്ലെ. ശിവനെയൊക്കെ പറയും അർദ്ധ നാരീശ്വരൻ. ശിവന്റെ പകുതി ദേവി പാർവതിയാണ് അല്ലെ. ഇവിടെ പറയുന്നു ഒരുവന് തന്റെ ഭാര്യയെ എല്ലാ ചുമതലകളും ഭാരമേൽപ്പിച്ച് ആകാംക്ഷ കൂടാതെ ജീവിതയാത്ര 4 ആശ്രമങ്ങൾ അല്ലെ. അതിലെ വാനപ്രസ്ഥ ആശ്രമത്തിലെ ആ ഗൃഹസ്ഥനെ ആ വീട് ഉപേക്ഷിച്ചിട്ട് പോയി. എന്നാൽ അതിന് വളർന്ന കുട്ടികൾ അല്ലെ, തന്റെ ഭാര്യയെ നോക്കാനായിട്ടും അമ്മയെ നോക്കാനായിട്ടുള്ള മുതിർന്ന മക്കളുണ്ടെങ്കിൽ ആ മക്കളെ അതുപോലെ തന്നെ ഭാര്യയൊക്കെ മറ്റുള്ള ചുമതലകളെയൊക്കെ ഏൽപ്പിച്ചിട്ട്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു ഒരാൾക്ക് ഒരു നല്ലൊരു ഭാര്യ എന്ന് പറയുന്നത് നല്ല രീതിയിൽ കൃഷ്ണാവതം ചെയ്യുന്നതിന് പരിശീലിക്കുന്നതിനായിട്ടുള്ള സഹായമായിട്ടാണ് അല്ലെ. ഭഗവാന്റെ അടുത്തേക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് തിരിച്ചു പോകാനായിട്ടാണ് ഇങ്ങനെ ഒരു ബന്ധമല്ലാതെ
ഇവിടെ പറയുന്നു പ്രഭുപാദരെ പട്ടികളെയും പൂച്ചകളെയും പോലെ വെറും ലൈംഗിക ആസ്വാദനത്തിന് മാത്രമായിട്ടുള്ളതല്ല എന്ന് പറയും. മറ്റുള്ള ആശ്രമങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഗൃഹസ്ഥൻ ഒരു കാര്യത്തില് സുരക്ഷിതനാണെന്ന് പറയുന്നു. ബ്രഹ്മചര്യ ആശ്രമത്തിനും സന്യാസ ആശ്രമത്തിനും സ്ത്രീകളുമായിട്ടുള്ള ബന്ധം വിലക്കിയിരിക്കുന്നു. പ്രഭുപാദർ പറയുന്നു ചിലപ്പോൾ അവർക്ക് അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ വരുമ്പോൾ, ആ ആശ്രമത്തിലുള്ളവർക്കും അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ വരുമ്പോൾ അവർ ചെയ്യുന്ന പാപത്തിന്റെ ഫലമായിട്ട് അവർക്ക് നരകങ്ങളിലേക്ക് പോകേണ്ടതായിട്ട് വരുന്നുണ്ട്. എന്നാൽ ഈ ഒരു കാര്യത്തിൽ ഗൃഹസ്ഥൻ സുരക്ഷിതനാണെന്ന്. എന്നാൽ അതുകൊണ്ട് ഏത് കാലത്തും ഏത് നേരത്തും ഇങ്ങനെയുള്ള ലൈംഗിക ആഗ്രഹങ്ങൾ നിറവേറ്റാമെന്നല്ല പറയും. ഗൃഹസ്ഥ ആശ്രമത്തിനും അതിൻ്റെതായിട്ടുള്ള ഗർഭധാന സംസ്കാര രീതികളും അതനുസരിച്ചിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ. അപ്പൊ അങ്ങനെയല്ലാത്ത പന്നികളെയും മറ്റുള്ള ജീവികൾ, പട്ടികളെയും പൂച്ചകളെ പോലെയൊക്കെ വെറും ലൈംഗിക ആസ്വാദനത്തിനിടെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു കൃഷ്ണാബോധത്തിലുള്ള സന്തതികൾക്കായിട്ടുള്ള ഗർഭധാനം നല്ലത് തന്നെയാണ്. അങ്ങനെയുള്ള ഒരാത്മാവിനെ കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് അല്ലെ, അതിനായിട്ട് അങ്ങനെയുള്ളൊരു വീണുപോയിട്ടുള്ള ആത്മാവ് ഒരു വൈഷ്ണവ, നമ്മൾ നേരത്തെ പഠിച്ച ഒരു വൈഷ്ണവ കുടുംബത്തിലോ ഒരു ബ്രാഹ്മണ കുടുംബത്തിലോ ഒരു ധനികന്റെ കുടുംബത്തിലോ ജനിക്കുന്നു, വീണ്ടും കൃഷ്ണാബോധം പൂർത്തീകരിച്ചുകൊണ്ട് തിരിച്ചു പോകാനായിട്ട്. അപ്പൊ അങ്ങനെ സാധിക്കും. അല്ലെങ്കിൽ ഇവിടെ എന്താണ് പറഞ്ഞത്, അസമയത്ത് ബന്ധം ഇടുമ്പോൾ ഇവിടെ പറയുന്നു ശിവന്റെ ഭൂതഗണങ്ങളും ശിവനുമായിട്ട് സഞ്ചരിക്കുന്ന സമയമാണ് സന്ധ്യാസമയം. ആ സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴേ ദുരാത്മാക്കളായിട്ടുള്ള ആത്മഹത്യയൊക്കെ ചെയ്തിട്ട് പ്രേതപിശാചികളായിട്ടുള്ള അങ്ങനെയുള്ള ആത്മാക്കൾക്ക് അവർക്ക് പിന്നീട് ഒരു ശരീരം ലഭിക്കണം അല്ലെ. അങ്ങനെയുള്ള ആത്മാക്കളെ ആ ഒരു ഗർഭത്തിലേക്ക് അയക്കുന്നു എന്ന് പറയും. ആ ഒരു അസമയത്ത് ബന്ധങ്ങൾ ചെയ്യും. അപ്പൊ അതുപോലെ തന്നെ രാത്രി അല്ലെ, പാതിരാത്രി സമയങ്ങളൊക്കെ പ്രഭുപാദർ പറയും ഭൂതപ്രേത പിശാചുക്കൾ സഞ്ചരിക്കുന്ന സമയം തന്നെയാണ് 11 മണിക്ക് ശേഷം എന്നൊക്കെ പറയും. 12 മണി, ആ 1 മണി, അങ്ങനെയുള്ള സമയങ്ങൾ, ആ സമയങ്ങളിലും അല്ലെ. അപ്പൊ അതുകൊണ്ട് അതിനായിട്ടുള്ള ഗർഭധാന സംസ്കാരത്തിന് അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ, അതാണ് പ്രഭുപാദർ പറഞ്ഞിട്ടുള്ളത്. മാസത്തിൽ ഒരു തവണ കൃഷ്ണാബോധത്തിലുള്ള ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു ഗൃഹസ്ഥന് ഭാര്യയുമായിട്ട് ബന്ധം പെടാമെന്ന് പറയും. അപ്പൊ അതിനും ഒരു കണക്കുണ്ട്. ഇത്ര ദിവസം, ഇന്ന ദിവസം ആ ഭാര്യയിൽ അണ്ടം ഉൽപ്പാദിക്കുന്ന ആ ദിവസം ബന്ധപ്പെടാനൊക്കെ ശാസ്ത്രങ്ങൾ പറയും. അല്ലാതെ എനിക്കൊരു കുട്ടി വേണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ദിതി ആവശ്യപ്പെട്ട പോലെ ആവശ്യപ്പെടുകയും അങ്ങനെ നിർബന്ധപൂർവം ഒക്കെ ചെയ്യുമ്പോഴാണ് ഇവിടെ എന്താണ് സംഭവിച്ചിട്ടുള്ളത്, നമ്മൾ എടുത്തില്ല ആ ഭാഗങ്ങള്. അപ്പൊ ദിദിക്ക് ആരൊക്കെയാണ് കുട്ടികളായിട്ട് വന്നിട്ടുള്ളത് എന്ന് ആർക്കാ പറയാൻ കഴിയാ? ആരൊക്കെയാണ് ദിദിക്ക് കുട്ടികളായിട്ട് വന്നിട്ടുള്ളത്? ഹിരണ്യാക്ഷനും ഹിരണ്യാശനും ഹിരണ്യകശിപും. അപ്പൊ ഈ അസമയത്ത് ഇങ്ങനെയുള്ള ബന്ധം നടത്തിയത് കൊണ്ടാണ് അങ്ങനെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇന്ന് കാണാം അസുര സ്വഭാവങ്ങളുള്ള ആൾക്കാരാണ് ലോക ജനതയിലെ ഭൂരിഭാഗം നോക്കിയാലും. ദൈവവിശ്വാസം ഇല്ലാത്തവരും ഭക്തന്മാരെ ദ്രോഹിക്കുന്നതും ഭാഗവതത്തെയും ഭഗവത്ഗീതയെല്ലാം പുച്ഛിക്കുന്നവരും ഒക്കെ, പ്രത്യേകിച്ചും കേരളത്തിലൊക്കെ കൂടുതലും. അപ്പൊ എന്തായിരിക്കും ഇങ്ങനെയുള്ള അസുരന്മാര് ജനിക്കുന്നതിനുള്ള കാരണം? അസുരന്മാരെന്ന് പറയുന്നത് കൊമ്പുണ്ടായത് കൊണ്ടോ അല്ല വലിയ മീശയും വലിയ ശരീരമൊക്കെ ഉള്ളത് കൊണ്ടല്ല അസുരൻ. നമ്മൾ പഠിച്ചു ഭഗവത്ഗീതയിൽ അല്ലേ, ആസുരിക ഗുണങ്ങൾ, ദൈവിക ഗുണങ്ങളൊക്കെ നമ്മൾ നേരത്തെ ഭഗവത്ഗീതയിൽ പഠിക്കണ്ടായി അല്ലേ. അപ്പൊ ആസുരിക ഗുണങ്ങളുള്ള ആളായിട്ട് മാറുന്നത് അതിങ്ങനെയുള്ള അസമയങ്ങളിലുള്ള ബന്ധം കൊണ്ടുണ്ടായിട്ടുള്ള കുട്ടികളാണ് ഇങ്ങനെ ആസുരിക പ്രവൃത്തികൾ ചെയ്യുന്ന ആസുരിക സ്വഭാവമുള്ളവരായിട്ട് മാറും. അപ്പൊ അവര് ഒരു തരത്തിലെങ്കിലും മറ്റൊരു തരത്തിൽ ഇങ്ങനെ അസുരന്മാരെ പോലെ പ്രവർത്തിക്കുന്നു, ഭഗവാനെയും ശാസ്ത്രങ്ങളെയും ഒക്കെ നിന്ദിക്കുന്നു അല്ലെ.
അപ്പൊ അതിന് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ മാതാപിതാക്കൾ തന്നെയാണ് അതിന് കാരണം അല്ലെ. ഇവിടെ ഹിരണ്യാശനും ഹിരണ്യകശിപുവും ജനിക്കാനുണ്ടായിട്ടുള്ള കാരണം അതിഥിയുടെ വാശിയാണ്. അങ്ങനെയുള്ള ആ സന്ധ്യാസമയത്ത് തന്നെ അല്ലെ. എങ്കിലും ഭഗവാന്റെ അനുഗ്രഹത്താൽ അവർക്ക് ഒരു കൊച്ചു കുട്ടിയെ ലഭിക്കും അല്ലെ. ഹിരണ്യകശിപുവിനൊരു മകനുണ്ടായി അല്ലെ. ആ ദിതിക്കും കശ്യപിന് ഒരു കൊച്ചു മകനുണ്ടായി, ഭക്തനായിട്ടുള്ള ഭക്തപ്രഹ്ലാദൻ. അതും ഭഗവാന്റെ കാരുണ്യമാണ് അല്ലെ. ആ ഭക്തപ്രഹ്ലാദന്റെ ഭക്തി കൊണ്ട് തന്നെ, ഭഗവത് സേവനങ്ങൾ കൊണ്ട് തന്നെ ആ ഹിരണ്യകശിപുവിന് പോലും മോക്ഷം ലഭിക്കുകയും അല്ലെ. ഭഗവാൻ തന്നെ ഭക്തപ്രഹ്ലാദനോട് പറയുന്നത്, നീ ഒരു കുട്ടി ഈ കുടുംബത്തിൽ ഭക്തനായത് കൊണ്ട് തന്നെ നിന്റെ 21 തലമുറയിലുള്ള അവർക്ക് മോക്ഷം ലഭിക്കുമെന്ന് പറയും. 7 തലമുറ പുറകിലേക്കും 14 തലമുറ മുന്നിലേക്കുമാണ്. അങ്ങനെ ടോട്ടൽ 21 തലമുറയ്ക്ക് മോക്ഷം ലഭിക്കുന്നുണ്ട്. അത് നമ്മൾ കൂടുതൽ 7-ാം സ്കന്ധത്തിൽ പഠിക്കുന്നു പ്രഹ്ലാദന്മാരത്. അപ്പൊ ഇവിടെ 2 പേരുണ്ടായി അല്ലെ. നമ്മളിവിടെ ഹിരണ്യാശനെ കുറിച്ചിട്ടാണ് ഇനി പറഞ്ഞു വരേണ്ടത്. ഹിരണ്യാശനെ വധിക്കുവാനായിട്ട് രക്തവരാഹമായിട്ട് ഭഗവാൻ വന്നതിനെ കുറിച്ചൊക്കെയാണ് ചോദിക്കുന്നത് ഇവിടെ വിതുരർ അല്ലെ. അതിന്റെ ഉത്തരമായിട്ട് പറഞ്ഞു തുടങ്ങുന്നതാണ് ഈ ഹിരണ്യാശന്റെ ഒക്കെ ജനനത്തെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഇവിടെ പറയുന്നു, അതുകൊണ്ട് തന്നെ അങ്ങനെ സൽസന്താനങ്ങൾ വേണമെങ്കിൽ അങ്ങനെ ഗൃഹസ്ഥന്മാരായാലും ആ ഗർഭധാന സംസ്കാരം അനുസരിച്ചിട്ടുള്ള ബന്ധം കൊണ്ട് മാത്രമേ അങ്ങനെയുള്ള കുട്ടികൾ ഉണ്ടാവൂ. അല്ലാതെ രീതിയിൽ മൃഗങ്ങളെ പോലെ ഇങ്ങനെ ബന്ധപ്പെടുകയാണെങ്കിൽ അങ്ങനെ ആസുരിക സ്വഭാവങ്ങളുള്ള കുട്ടികളാണ് ഉണ്ടാവുക. അപ്പൊ ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് ഒരു ബന്ധം പോവുകയാണെങ്കിൽ, ഭാര്യ ഭർത്തൃ ബന്ധം പോവുകയാണെങ്കിൽ അതിൽ വിള്ളലുണ്ടാവില്ല എന്ന് പറയും. ഭാര്യ ഭർത്താക്കന്മാർ പരസ്പര സഹകരണത്തോടെ ആത്മീയോന്നതി ലക്ഷ്യമാക്കി നീങ്ങുമ്പോൾ അവിടെ വ്യക്തി സൗന്ദര്യം പരിഗണിക്കപ്പെടുകയോ പ്രേമം പ്രഹസനമാവുകയോ ദാമ്പത്യത്തിൽ വിള്ളൽ ഉണ്ടാവുകയോ ചെയ്യുന്നില്ല. ഭൗതിക ലോകത്തിന്റെ പ്രേമത്തിൽ പ്രശ്നമേ ഇല്ല. വിവാഹ ജീവിതം വാസ്തവത്തിൽ അംഗീകൃത വൈദിക ശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചുള്ളതുപോലെ ആത്മീയോന്നതിക്ക് വേണ്ടി പരസ്പര സഹകരണത്തോടെ നിർവഹിക്കേണ്ട ഒരു കർത്തവ്യമാണ്. അതിലൂടെ പറയുന്നു, ആത്മീയ ഉന്നതിക്ക് വേണ്ടിയിട്ട് ആണ് ഇങ്ങനെയുള്ള ബന്ധം, അല്ലാതെ വെറും ലൈംഗിക ആസ്വാദനത്തിന് മാത്രമായിട്ടുള്ളതല്ല എന്ന് പറഞ്ഞു. അതിനാൽ ആത്മീയ ഉണർവിന് ഉദ്ദേശിക്കപ്പെട്ടിട്ടില്ലാത്ത നായ്ക്കളുടെയും പൂച്ചകളുടെയും നിലവാരത്തിലുള്ള ജീവിതം ഒഴിവാക്കാൻ വിവാഹം അനിവാര്യമാണ്. നായ്ക്കളും പൂച്ചകളും ഒക്കെ എന്താണ്, അവര് കല്യാണമൊന്നും കഴിക്കുന്ന ആവശ്യമൊന്നുമില്ല അവർക്ക് അല്ലെ. അവർക്കൊരു വീടിനുള്ളിൽ ഒരു റൂമിലൊക്കെ കഴിഞ്ഞിട്ട് ബന്ധപ്പെടണമെന്നൊന്നുമില്ല. അവർക്ക് എവിടെയും പരസ്യമായിട്ട് അല്ലെ, റോഡിലും തെരുവിലോ എവിടെ വേണമെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിർവഹിക്കാം അല്ലെ. അതുകൊണ്ടാണ് ശാസ്ത്രങ്ങൾ പറയുന്നത്, പട്ടിയെയും പൂച്ചയെയും പന്നിയെയും ഒക്കെ പോലെ മനുഷ്യജന്മം ലഭിച്ചിട്ട് വെറും ഇന്ദ്രിയ ആസ്വാദനത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ അടുത്ത ജന്മം അങ്ങനെയുള്ള ജന്മങ്ങൾ ലഭിക്കുമെങ്കിൽ അല്ലെ. മനുഷ്യരെക്കാളും നല്ല രീതിയിൽ പന്നികളൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആസ്വദിക്കുന്നു. മനുഷ്യന് ഒരു പ്രസവത്തിലൂടെ 2-3 കുട്ടികളൊക്കെ ഉണ്ടാവും അല്ലെ, ചിലപ്പോഴൊക്കെ 4 ഒക്കെ. എന്നാൽ പന്നികൾ ഒരു പ്രസവത്തിൽ തന്നെ 8-10 കുട്ടികളെയൊക്കെ പ്രസവിക്കും. ഇപ്പൊ പ്രഭുപാദർ പറയുന്നത്, ഇങ്ങനെ മൃഗങ്ങളുടെ ഇതിന് തുല്യമായിട്ടുള്ള ജീവിതം നയിക്കാനായിട്ടല്ല വിവാഹബന്ധം എന്ന് പറയുന്നത്, ആത്മീയ ഉന്നതിക്ക് വേണ്ടിയിട്ട് പരസ്പര സഹകരണത്തോടെ ജീവിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ബന്ധങ്ങൾ എന്ന് പറയും. മറ്റുള്ള ആശ്രമക്രമങ്ങളെ കുറിച്ചിട്ടും പ്രഭുപാദർ പറയുന്നു. അപ്പോ ഗൃഹസ്ഥരെ സംബന്ധിച്ച് പറയുന്നു, ഈ ഒരു കാര്യത്തിൽ അവര് നരകത്തിലേക്ക് പോകാനുള്ള വഴിയില്ല എന്നുള്ളത്. അവിഹിതമായിട്ടുള്ള ബന്ധങ്ങളാണ് മറ്റുള്ള ഇതിലായിട്ട് പറയുന്നത്. ബ്രഹ്മചര്യ ആശ്രമത്തിന് സ്ത്രീകളുമായിട്ടുള്ള ബന്ധം യാതൊരു വിധത്തിലും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ സന്യാസ ആശ്രമത്തിൽ. അപ്പൊ ഇങ്ങനെ വസ്ത്രം മാറിയത് കൊണ്ട് ചിലപ്പോൾ അവരുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ മാറി എന്ന് വരില്ല അല്ലെ. അപ്പൊ അങ്ങനെ അവർക്കും ആഗ്രഹങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ അവര് നരകത്തിലേക്ക് പോകുമെന്നാണ് പറയുന്നത്. പൂർണ്ണമായിട്ടും തന്റെ മനസ്സും വാക്കും ശരീരവും ഭഗവാനായി സമർപ്പിച്ച് ജീവിക്കുവാനായിട്ട് പ്രതിജ്ഞ എടുത്തിട്ടുള്ള അവരെ
പിന്നീട് അതിൽ നിന്നും വ്യതിചലിക്കുകയും തൻ്റെ ഇന്ദ്രിയ സംതൃപ്തിക്കായിട്ട് സ്ത്രീകളെ സമീപിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അധപ്പതനം സംഭവിക്കുന്നു എന്ന് പറയും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങള് ഭഗവാൻ തന്നെ ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നപ്പോഴും ആ ചോട്ടാ ഹരിദാസിനെ പോലുള്ള അവരെ ശിക്ഷിക്കുകയുണ്ടായി. എന്തായിരുന്നു കാര്യം? ചോട്ടാ ഹരിദാസിന് ഒരു സ്ത്രീയെ അല്പസമയം കൂടുതലായിട്ട് നോക്കി അവളുടെ സൗന്ദര്യം ആസ്വദിച്ചു എന്നുള്ള കാര്യം സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് അല്ലെ. ഭഗവാന് മനസ്സിലായി. ഓരോ ദിവസവും മധുക്കരിക്ക് പല ആൾക്കാരും പോകും. ഒരു ദിവസം മധുക്കരി ചെയ്തിട്ട് കൊണ്ടുവന്നുള്ളത് വെച്ചിട്ട് അത് ആ പ്രസാദം മഹാപ്രഭു കഴിച്ചപ്പോൾ മഹാപ്രഭുവിന് മനസ്സിലായി ഇത് പോയ ആൾക്കാർ എന്താ പറയാ ഉദ്ദേശം എന്തോ, അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്തോ ഉദ്ദേശം ഉണ്ടായിരുന്നു, എന്തോ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് ആരാണ് പോയതെന്ന് ചോദിച്ചപ്പോൾ ചോട്ടാ ഹരിദാസ് ആണെന്ന് പറയുകയും അദ്ദേഹത്തിനെ ആ ഭക്തസംഘത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. അപ്പൊ അത്രയും കർശനമായിട്ട് കാണിച്ചു തരുന്നു ഭഗവാൻ തന്നെ. ഓരോരോ ആശ്രമങ്ങൾക്കും ഓരോരോ നിയമങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് കർശനമായിട്ടും പാലിക്കണം എന്നുള്ളതാണ്. നമ്മുടെ ഗുരുമഹാരാജ് പറയും, തമാശ രൂപത്തിൽ പറയും, ഒന്നിക്കല് നിങ്ങള് ബ്രഹ്മചാരിയാവുക അല്ലെങ്കിൽ ഗൃഹസ്ഥാശ്രമിയാവുക. ഇത് രണ്ടിന്റെ ഇടക്കില് ബ്രഹ്മാസ്ത്രമാവരുത്. നിങ്ങൾ ഒന്നിക്കല് ബ്രഹ്മചാരിയാവുക, ഭഗവാന്റെ പൂർണ്ണ സേവനത്തിൽ മുഴുകുക, അല്ലെങ്കിൽ ഗൃഹസ്ഥാശ്രമിയായിട്ട് ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ഭക്തി സേവനങ്ങൾ ചെയ്യും. ഇത് രണ്ടുമല്ലാത്ത അതിന്റെ ഇടയിൽ നിൽക്കുന്നത് വലിയൊരു ആപത്താണെന്ന് പറയും അല്ലെ. ഇവിടെ പ്രഭുപാദർ പറയുന്ന അവര് നരകത്തിലേക്ക് പതിക്കുന്നു. അതുപോലെ തന്നെ സന്യാസാശ്രമവും സന്യാസവും അത്രയും സ്ത്രീകളുമായിട്ടുള്ള ബന്ധം പറഞ്ഞിട്ടേ ഇല്ല. ഒരു സ്വന്തം അമ്മയെ മാത്രം കാണാം. അത് തന്നെ ചൈതന്യ മഹാപ്രഭുവും കാണിക്കുകയുണ്ടായി. ചൈതന്യ മഹാപ്രഭു സന്യാസം എടുത്തതിന് ശേഷം സ്വന്തം ഭാര്യയ്ക്ക് പോലും ദർശനം അനുവദിക്കില്ല, എന്നാൽ അമ്മയെ തന്നെ കാണാനായിട്ട് അനുവദിക്കുകയുണ്ടായി. അമ്മ മഹാപ്രഭുവിന് വേണ്ടിയിട്ട് പ്രസാദമൊക്കെ കുക്ക് ചെയ്യുകയൊക്കെ ഉണ്ടായി. അപ്പൊ ഒരു സന്യാസിക്ക് സ്വന്തം അമ്മയെ കാണാം, മറ്റുള്ള സ്ത്രീകളുമായിട്ട് യാതൊരു ബന്ധവും പാടില്ല. അപ്പൊ അങ്ങനെയുള്ള ബന്ധങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അവർ നരകത്തിലേക്ക് പതിക്കുന്നുണ്ട്. വിശ്വാമിത്ര മഹർഷിയെ കുറിച്ചിട്ടും പറയുന്ന പ്രഭുപാദ് അല്ലെ. വിശ്വാമിത്ര മഹർഷി 10,000-കണക്കിന് വർഷങ്ങൾ തപസ് ചെയ്തിട്ടുള്ള ആളാണ് അല്ലെ. അത്രയും തപസ്യായിരുന്നു. എന്നാൽ അദ്ദേഹത്തിനും പതനം സംഭവിക്കുകയുണ്ടായി അല്ലെ. മേനക എന്ന അപ്സരസ് അദ്ദേഹത്തെ അടുത്ത് വരികയും അല്ലെ ഇന്ദ്രന്റെ കൽപ്പന പ്രകാരം അവിടെ വന്ന് നൃത്തം ചെയ്യുകയും അദ്ദേഹത്തിന്റെ മനസ്സിനെ ഇളക്കുകയും അദ്ദേഹം അവളുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനാവുകയും അങ്ങനെ അവളോടൊപ്പം 50 വർഷക്കാലം കഴിയുകയും അതിനൊരു കുട്ടി ഉണ്ടാവുകയും ശകുന്തള എന്ന് പറഞ്ഞുള്ള കുട്ടി ഉണ്ടാവുകയും ഒക്കെ ചെയ്തു. അപ്പൊ അത്രയും വലിയ തപസ്സികളെ പോലും ഒരു സ്ത്രീയുടെ ഒരു ചലനം കൊണ്ട്, ഒരു നോട്ടം കൊണ്ട് വശീകരിക്കപ്പെട്ട് വീണു പോയിട്ടുണ്ട്. ഇങ്ങനെ ധാരാളം ഉദാഹരണങ്ങൾ വെച്ചെടുക്കുന്നു. അപ്പോ അതുകൊണ്ട് മായ ആരെയും എപ്പോഴും പിടിക്കും അല്ലെ. ഭഗവാന്റെ പാദങ്ങളുടെ മുറുക്കെ പിടിച്ചിട്ടില്ലെങ്കിൽ മായ തീർച്ചയായിട്ടും പിടിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആശ്രമങ്ങളിലുള്ളവരെ കുറിച്ച് പ്രഭുപാദർ പറയുന്നവര് നരകത്തിൽ വീഴാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണമെന്നില്ല. പ്രഭുപാദർ എന്നാൽ അത്രയും കാരണമാണ്. പ്രഭുപാദരുടെ ചില ശിഷ്യന്മാരൊക്കെ പ്രഭുപാദര് നമ്മുടെ കൺമുന്നിൽ നിന്ന് പോയതിനു ശേഷം അവരൊക്കെ ചില ആൾക്കാരൊക്കെ ഇസ്കോണൊക്കെ വിട്ടിട്ടൊക്കെ പോകുന്നുണ്ട്. ഞാൻ ഈ മുന്നേ ഒരു ക്ലാസ്സിൽ പറഞ്ഞിരുന്നത് ആ ഒരു ലീല. അപ്പൊ അദ്ദേഹം അതൊക്കെ വിട്ടു ഒരു സ്ത്രീയുമായിട്ട് ഇഷ്ടമായി ആ സ്ത്രീയെ വിവാഹം കഴിച്ചു. അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് പോവുകയുണ്ടായി ഭക്തൻ. എന്നാൽ അദ്ദേഹത്തിന്റെ ഭാര്യ അദ്ദേഹത്തെ വിട്ടില്ല.
അദ്ദേഹം പ്രഭുപാദരുടെ ക്ഷേത്രങ്ങൾക്കൊക്കെ വേണ്ടി പ്രഭുപാദരുടെ ക്ഷേത്രങ്ങൾ എടുക്കുന്ന അവസരത്തിൽ അതിന്റെ ഒക്കെ എന്താ പറയാ എല്ലാ ഡിസൈനിങ് ഒക്കെ ചെയ്തതായിരുന്നു. അത് അദ്ദേഹം ഒരു സന്യാസി ശിഷ്യനായിരുന്നു, എന്നിട്ടാണ് വീണത്. അപ്പൊ അങ്ങനെ അതൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി അങ്ങനെ ഗൃഹസ്ഥനായിട്ട് മാറുകയും. അപ്പൊ സന്യാസി ആയ ആൾക്ക് പിന്നീട് ഗൃഹസ്ഥനാവാനായിട്ടില്ല. ബ്രഹ്മചാരി ആയിട്ടുള്ള ആൾക്ക് വേണമെങ്കിൽ ഗൃഹസ്ഥനാവാം, എന്നാൽ സന്യാസ ആശ്രമമുള്ള ആൾക്ക് പിന്നീട് ഗൃഹസ്ഥനാവാനായിട്ട്. അപ്പൊ അങ്ങനെ അദ്ദേഹം കുറെ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അസുഖമൊക്കെ വന്നു. അപ്പൊ അങ്ങനെ ആ ഭാര്യയൊക്കെ അദ്ദേഹത്തെ ഉപേക്ഷിച്ച പോലെയായി. ഓക്കെ, അങ്ങനെ അവിടെ നിന്നൊക്കെ പിന്നീട് അദ്ദേഹത്തിന് ക്യാൻസർ ആയിരുന്നു. അപ്പോൾ ആ ചികിത്സക്കായിട്ട് ഇന്ത്യയിലേക്ക് തന്നെ വരേണ്ടതായിട്ട് വന്നു. അപ്പൊ ആ ഒരു അവസരത്തില് അവിടെ വൃന്ദാവനത്തില് ആ ക്ഷേത്രത്തിന്റെ ആ പ്രതിഷ്ഠാകർമ്മത്തിന്റെ എത്രയോ 40 വർഷമായിട്ടാ 40 തോന്നുന്നു. ആ വർഷം എനിക്ക് എത്രയോ ഓർമ്മ. അത്രയോ വർഷമായിട്ടുള്ള അതിന്റെ ആഘോഷമായിരുന്നു. അപ്പൊ അതിനെല്ലാവരെയും ക്ഷണിക്കുന്നില്ല. അപ്പൊ ആരിൽ നിന്നോ അറിയുകയുണ്ടായി ഇങ്ങനെ ഈ ക്ഷേത്രം ഡിസൈൻ ചെയ്തിട്ടുള്ള ആ ഭക്തനും ഇപ്പോഴും ഇന്ത്യയിലുണ്ട്, അദ്ദേഹത്തിന് അസുഖമായിട്ട് ചികിത്സക്ക് വന്നിട്ടുണ്ട്. അദ്ദേഹത്തെ കാണാൻ പോവുകയും അദ്ദേഹത്തെ വൃന്ദാവനത്തിലേക്ക് ക്ഷണിക്കുകയും ഉണ്ടായി. അങ്ങനെ വൃന്ദാവനത്തിൽ വെച്ചിട്ട് അതൊക്കെ കഴിഞ്ഞു. പിന്നീട് അദ്ദേഹം വൃന്ദാവനത്തിൽ തന്നെ കുറച്ച് ദിവസം കഴിക്കുന്നുണ്ട്. അങ്ങനെ വൃന്ദാവനത്തിലെ കീർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം അവിടെ വെച്ചിട്ട് ശരീരം ഉപേക്ഷിച്ച് ഭവനത്തേക്ക് പോകും. അപ്പൊ ആ പ്രഭുപാദർക്ക് വേണ്ടിയിട്ട് അത്രയും സേവനങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രഭുപാദർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സേവനങ്ങൾ, നിന്റെ ഈ സേവനങ്ങൾ ഞാൻ ഒരിക്കലും മറക്കില്ല എന്നുള്ളത്. ഇപ്പൊ പ്രഭുപാദരെ പോലുള്ള അത്രയും ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർ, അത്രയും കാരുണ്യം, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞു അല്ലെ, ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാര് ഇത്രയും കാരുണ്യവാനാണ്, ഏറ്റവും പതീതരായിട്ടുള്ളവരെ കൂടി ഉദ്ധരിക്കുന്നു എന്നുള്ള കാര്യം. അങ്ങനെ പ്രഭുപാദർ തന്നെ അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുപോയി. എവിടെയോ ഏതോ രാജ്യത്തിലുണ്ടായിരുന്നു അദ്ദേഹം. ഇതൊക്കെ വിട്ട് ഉപേക്ഷിച്ചിട്ട് ഏതോ രാജ്യത്തിൽ പോയിട്ട് കഴിയുകയായിരുന്നു അല്ലെ. അപ്പൊ നമ്മൾ നേരത്തെ ഭാഗവതത്തിൽ തന്നെ പഠിച്ചു അല്ലെ, പ്രഭുപാദർ തന്നെ പറയുകയുണ്ടായി, ഭഗവാൻ ഒരാളോട് കൂടുതൽ കാരുണ്യം കാണിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ബന്ധുക്കളെയും മറ്റുമൊക്കെ തിരിച്ചെടുക്കുന്നു അല്ലെ. അങ്ങനെ അദ്ദേഹത്തിന് അസുഖമായ അദ്ദേഹത്തിന്റെ ഭാര്യയൊക്കെ അദ്ദേഹത്തെ വിട്ടു. അങ്ങനെ അദ്ദേഹം തിരിച്ച് വൃന്ദാവനത്തിൽ തന്നെ എത്തും. ആ വൃന്ദാവനത്തിൽ വെച്ചിട്ട് തന്നെ ഹരിനാമം കേട്ടുകൊണ്ട് ശരീരം ഉപേക്ഷിച്ച് പോയി. അപ്പൊ പറഞ്ഞു വരുന്നത്, അങ്ങനെ ആർക്ക് വേണമെങ്കിലും പതനം സംഭവിക്കുക എന്ന് പറയും അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നമുക്കൊരു ഗുരു ആവശ്യമാണ്. ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ട് പ്രവർത്തിക്കുവാൻ അല്ലെ, എപ്പോഴും ഭക്തന്മാരുടെ സംഘത്തിൽ നിൽക്കാനുമായിട്ടും പറയുന്നു അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ സന്യാസം അത്ര കലിയുഗത്തിൽ വളരെ പ്രയാസമാണെന്ന് പറയും അല്ലെ. എല്ലാവരും സന്യാസം അങ്ങനെ എടുക്കണമെന്നൊന്നും നിർബന്ധമില്ല. എന്നാൽ ഇന്നത്തെ കാലത്ത് കാണാം ധാരാളം സന്യാസിമാർ. അപ്പൊ അതിന്റെ റൂൾസ് ഒക്കെ അത്രയും പ്രധാനപ്പെട്ടതാണ്. അത് ശരിയായ രീതിയിൽ പാലിക്കുന്നില്ലെങ്കിൽ അവർക്ക് തന്നെ ദോഷങ്ങൾ ഉണ്ടാവും. ധാരാളം ശിഷ്യന്മാര് സന്യാസിമാരൊക്കെ സ്വീകരിക്കും. അവരുടെ എല്ലാ ശിഷ്യന്മാരുടെ എല്ലാ പാപങ്ങളും എല്ലാവരും ഇങ്ങനെയുള്ള ആളാണെന്നല്ല പറഞ്ഞു. അങ്ങനെ സന്യാസിമാർക്ക് പോലും പതനം സംഭവിക്കുന്നു. അപ്പോൾ മായ ആരെ വേണമെങ്കിലും പിടിക്കാമെന്ന്. അതുകൊണ്ട് തന്നെ മായയുടെ ആ കെണിയിൽപ്പെടാതെ രക്ഷപ്പെടണമെങ്കിൽ ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഭഗവാന്റെ പാദങ്ങള് മുറുക്കെ പിടിക്കുക എന്ന് അല്ലെ. ഇവിടെ ഈ ശ്ലോകങ്ങളിലുമെല്ലാം കൂടുതലായിട്ടും ആ ദിതിയെ പുകഴ്ത്തുന്ന കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഒരു കോട്ടയുടെ മേധാവിക്ക് അതിച്ചു കയറുന്ന കൊള്ളക്കാരെ അനായാസം കീഴടക്കാൻ കഴിയും.
അതുപോലെ ഭാര്യയെ ആശ്രയിക്കുന്ന ഒരുവന് മറ്റ് സാമൂഹിക ക്രമങ്ങളിൽ കീഴടക്കാൻ കഴിയാത്ത ഇന്ദ്രിയങ്ങളെയും ജയിക്കാനായിട്ട് സാധിക്കും. ഇന്ന് കലിയുഗത്തിൽ കാണാം, ഒരു ഭാര്യ ഉണ്ടായാൽ തന്നെ അതിനെ ഉപേക്ഷിച്ച് വേറെ സ്ത്രീകളുടെ പിന്നാലെ പോകുന്ന ധാരാളം ആൾക്കാരെ കാണാം. അല്ലെ? അങ്ങനെയുള്ള പ്രശ്നവും ഇന്ന് സമൂഹത്തിലുണ്ട്. ഇപ്പൊ കലിയുഗം പുരോഗമിക്കും തോറും അങ്ങനെയുള്ള അധർമ്മങ്ങളും ഒക്കെ പ്രവർത്തിച്ചു വരും. എന്നാൽ പഴയ കാലങ്ങളിൽ ഒരു ഏക ഭാര്യ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഗൃഹസ്ഥന്മാര് സുരക്ഷിതരാണെന്ന് പറഞ്ഞു. എന്നാൽ അവിഹിത ബന്ധങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നരകത്തിലേക്ക് തന്നെ വീണ്ടും പോവുകയും ചെയ്യും. ഇവിടെ പറയുന്നു, വിദഗ്ധനായ ആത്മീയ ഗുരുവിൽ നിന്നും വിനയത്തോടെ കർശനവും സാമ്പ്രദായികവുമായ ബ്രഹ്മചര്യ പരിശീലനം നേടാത്ത പ്രഹസന ബ്രഹ്മചാരികളും നിശ്ചയമായും ലൈംഗികതയുടെ ആക്രമണത്തിൽ വീണുപോകും. വിശ്വാമിത്രനെ പോലുള്ള മഹായോഗികൾക്ക് പോലും വീഴ്ച പറ്റിയ അനവധി സംഭവങ്ങൾ. എന്തായാലും ഒരു ഗൃഹസ്ഥാശ്രമി തന്റെ വിശ്വസ്തയായ ഭാര്യയിൽ ഇത്തരം പതനങ്ങൾ പറ്റാതെ പരീക്ഷിക്കും. ലൈംഗിക ജീവിതമാണ് ബന്ധനങ്ങൾക്ക് നിദാനം. ആകയാൽ ഗൃഹസ്ഥാശ്രമം ഒഴികെയുള്ള 3 ആശ്രമങ്ങളിലും അത് നിരോധിച്ചിരിക്കുന്നു. ഗൃഹസ്ഥാശ്രമിക്ക് ഒന്നാന്തരം ബ്രഹ്മചാരികളെയും വാനപ്രസ്ഥികളെയും സന്യാസികരെയും സൃഷ്ടിക്കുവാനുള്ള പ്രതിബദ്ധത. വാനപ്രസ്ഥാശ്രമവും അതുപോലെ തന്നെയാണ്. പിന്നീട് വാനപ്രസ്ഥം ഒരു 50 വയസ്സൊക്കെ കഴിഞ്ഞാൽ വീണ്ടും മറ്റുള്ള ആഗ്രഹങ്ങളൊക്കെ വെച്ചിട്ട് ഭാര്യയെ സമീപിക്കരുതെന്നാണ്. അത് പിന്നീട് 50 വയസ്സിന് ശേഷം പൂർണ്ണമായിട്ടും ആത്മീയ ജീവിതത്തിനായിട്ടാണ് ജീവിതം മാറ്റിവെക്കേണ്ടത്. കശ്യപൻ പറയുന്നു വീണ്ടും, ഓ കുടുംബത്തിന്റെ രാജ്ഞി, ഞങ്ങൾക്ക് ഈ ആയുഷ്കാലം മുഴുവൻ മരണാനന്തരം പോലും ജോലി ചെയ്താലും നിന്നെ പോലെ പ്രവർത്തിക്കുവാനോ നീയൊക്കെ ചെയ്തതിനൊക്കെ തിരിച്ചു നൽകാനോ സാധ്യമല്ല. വ്യക്തിപരമായ യോഗ്യതകൾ ആരാധിക്കുന്നവർക്ക് പോലും നിനക്ക് പകരം നൽകാനാവില്ല. ഇങ്ങനെയൊക്കെ ആണെങ്കിലും തിരിച്ചു നൽകാനാവില്ലെങ്കിലും ഒരു സന്താനത്തെ നൽകാനായിട്ട് കശ്യപനും ആഗ്രഹിക്കുന്നു. എന്നാൽ അത് ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ട്, അല്പസമയം കൂടി കഴിഞ്ഞിട്ട്, ഈ സമയം സന്ധ്യാസമയം അതിന് വേണ്ടുന്ന സമയമല്ലെന്ന് പറയും. അല്ലെ? നിനക്ക് തിരിച്ചു നൽകാൻ എന്നാൽ സാധ്യമല്ലെങ്കിലും സന്താനങ്ങളെ പ്രസവിക്കാൻ വേണ്ടിയുള്ള നിന്റെ ലൈംഗിക ആഗ്രഹം ഞാൻ ഉടനെ നിവർത്തിച്ചു തരാം. എങ്കിലും മറ്റുള്ളവർ എന്നെ അധിക്ഷേപിക്കാതിരിക്കാൻ നീ ഏതാനും നിമിഷം ശ്രമിക്കണം എന്നില്ല. ഭീകരരൂപികളായ ഭൂതങ്ങളും അവയുടെ സന്തത സഹചാരികളും പ്രത്യക്ഷരാകുന്ന സമയമായതിനാൽ ആ പ്രത്യേക സമയം വളരെ അശുഭകരമായിരുന്നു. കശ്യപൻ തന്റെ ഭാര്യ ദിതിയോട് അല്പസമയം ക്ഷമിക്കാൻ മുമ്പ് പറഞ്ഞു, ഭൂതപ്രേത പിശാചുകൾ അവരുടെ യജമാനായ രുദ്രനോടൊപ്പം സഞ്ചരിക്കുന്ന ഈ പ്രത്യേക സമയം പരിഗണിക്കുന്ന വീഴ്ച വരുത്തിയാൽ ശിക്ഷിക്കപ്പെടുമെന്ന് ഇപ്പോൾ അദ്ദേഹം അവൾക്ക് മുന്നറിയിപ്പ് നൽകി. രുദ്രൻ, ശിവൻ എന്ന് പറയുന്നത് ഒരു തരത്തിൽ സഹോദരൻ തന്നെയാണെന്ന് പറഞ്ഞു. അല്ലെ? ദക്ഷന്റെ മറ്റൊരു പുത്രിയാണ് ശിവന്റെ ഭാര്യ. അല്ലെ? അതുകൊണ്ട് തന്നെ തന്റെ സഹോദരനാണ് എന്നും പറയുന്നു ഇവിടെ. ഭൂതങ്ങളുടെ രാജാവായ ശിവൻ തന്റെ കാളയുടെ പിന്നിലിരുന്ന് ഭൂതങ്ങളുടെ അകമ്പടിയോടെ സഞ്ചരിക്കുന്ന സമയമാണിത്. ആ ഭൂതങ്ങൾ മഹാദേവനെ സ്വന്തം ക്ഷേമത്തിന് വേണ്ടിയിട്ട് പിന്തുടരും. അല്ലെ? ഇവന്റെ കൂടെ ഭൂതഗണങ്ങളാണ് ശിവന്റെ കൂടെയുള്ള ആൾക്കാരൊക്കെ. അല്ലെ? ശിവനെ കുറിച്ചിട്ടും ഇവിടെ പറയുന്നു, ഭസ്മമൊക്കെ പൂശിയിട്ട്, അല്ലെ, ശ്മശാനത്തിലുള്ള ഭസ്മമൊക്കെ പൂശിയിട്ടാണ് ശിവന്റെ ആ രൂപം. അതിനെ കുറിച്ചിട്ടും പറയുന്നു. ചുവന്ന ശരീരമുള്ള ശിവൻ അകളങ്കിതനെങ്കിലും ശരീരമാസകലം ഭസ്മം പൂശിയവനാണ്. അദ്ദേഹത്തിന്റെ മടിയിലും ജടയിലും ശ്മശാനത്തിലെ ചണ്ടപാദം ആവാഹിച്ചുകൊണ്ടിരുന്ന പൊടി പുരട്ടിയിട്ടുണ്ട്. എന്റെ ഭർത്താവിന്റെ ഇളയ സഹോദരനായ അദ്ദേഹം 3 നേത്രങ്ങളിലൂടെയാണ് ദർശിക്കുന്നത്. ശിവന് തൃക്കണ്ണാണുള്ളത്. അല്ലെ? 3 നേത്രങ്ങൾ. ഓരോരോ നേത്രങ്ങളും സൂര്യനും ചന്ദ്രനുമായിട്ട് വരുന്ന 3ാമത്തെ കണ്ണ് അഗ്നിയാണെന്നും പറയും. ഇവര് ഇങ്ങനെയുള്ള ബന്ധം ചെയ്യാനായിട്ട് എവിടെയെങ്കിലും പോയിട്ട് ഒളിച്ചിട്ട് ചെയ്താലും പറയുന്നു ശിവനാൽ കണ്ടുപിടിക്കപ്പെടും. എന്താണ്? ശിവന്റെ നേത്രങ്ങളായിട്ട് ഇവിടെ പറയുന്നു സൂര്യചന്ദ്രന്മാരും, മറ്റൊന്നായിട്ട് അഗ്നിയും 3ാമത്തെ തൃക്കണ്ണായിട്ട് പറയുന്നു. അതുകൊണ്ട് തന്നെ ശിവന്
ഭൂതം, വർത്തമാനം, ഭാവി ഇവയൊക്കെ ദർശിക്കാൻ കഴിയുന്നു. അദ്ദേഹത്തിന്റെ ഒരു കണ്ണ് സൂര്യനെ പോലെയും മറ്റേ ചന്ദ്രനെ പോലെയും അഗ്നി സമാനമായ മൂന്നാം കണ്ണ് പുരികങ്ങൾക്ക് മധ്യ നെറ്റിയിലുമാണ്. മൂന്നാം കണ്ണിൽ നിന്നും അഗ്നി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന അദ്ദേഹത്തിന് ബ്രഹ്മാവ് ഉൾപ്പെടെയുള്ള ഏത് ജീവസത്തെയും കീഴടക്കാൻ കഴിയുന്നു. ശിവൻ തങ്ങളുടെ ലൈംഗിക ബന്ധം ദർശിക്കുമെന്നാൽ സമയം ഉചിതമല്ലെന്ന് കശ്യപൻ ദിതിക്ക് താക്കീത് നൽകിയത്. തങ്ങൾ രഹസ്യ സ്ഥലത്ത് വെച്ച് ബന്ധപ്പെടുന്നതെന്ന് ദിതിക്ക് വേണമെങ്കിൽ വാദിക്കാം. പക്ഷേ സൂര്യചന്ദ്രന്മാരും അഗ്നിയും കണ്ണുകളായുള്ള ത്രിനേത്രന്റെ കാഴ്ചയിൽ നിന്ന് രക്ഷപ്പെടുക വിഷ്ണുവിന്റെ കാഴ്ചയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാത്ത പോലെ ദുഷ്കരമാണെന്ന് ദിതിയെ അനുസ്മരിപ്പിക്കുകയായിരുന്നു കശ്യപൻ. അങ്ങനെ എവിടെ വെച്ചിട്ട് നടത്തിയാലും കാണാൻ പറ്റും അല്ലെ. നമ്മുടെ ഹൃദയത്തിൽ ഭഗവാൻ പരമാത്മാവായിട്ടുണ്ട് അല്ലെ. നമ്മൾ എന്ത് കള്ളത്തരം നടത്തിയാലും എല്ലാത്തിനും സാക്ഷിയായിട്ട് ഭഗവാനുണ്ട്, എല്ലാം കാണുന്നുണ്ട് ഭഗവാൻ അല്ലെ. അതുപോലെ തന്നെയാണ് തൃക്കണ്ണനായിട്ടുള്ള ശിവനും ഈ കാര്യങ്ങളൊക്കെ കാണുന്നു എന്ന് പറഞ്ഞു. ഇവിടെ പ്രഭാകർ പറയുന്നു, ഒരു കുറ്റവാളി പോലീസിനാൽ കണ്ടുപിടിക്കപ്പെട്ടാലും ചിലപ്പോൾ പെട്ടെന്ന് തന്നെ ശിക്ഷിക്കപ്പെട്ടില്ല എന്ന് വരാം. അവനെ തടവിലാക്കാൻ ഉചിതമായ സമയം വരെ പോലീസ് കാത്തിരിക്കും. വിലക്കപ്പെട്ട സമയത്തെ ലൈംഗിക ബന്ധം ഭഗവാൻ ശിവനാൽ ഉദ്ദേശിക്കപ്പെടുകയും അതിനുള്ള ശിക്ഷയായി രീതി പൈശാചിക സ്വഭാവമുള്ള ഒരു സന്താനത്തിന് അല്ലെങ്കിൽ നിരീശ്വരവാദിയും നിർവ്യക്തികവാദിയുമായി തീരുന്ന ഒരു കുട്ടിക്ക് ജന്മം നൽകേണ്ടി വരികയും ചെയ്യും. ഇത് മുൻകൂട്ടി കണ്ട് രീതിക്ക് മുന്നറിയിപ്പ് നൽകിയായിരുന്നു കശ്യപൻ. എന്നാൽ അത് നമുക്കറിയാം എന്താ സംഭവിച്ചത്. അതൊന്നും അനുസരിക്കാത്ത രീതി ബന്ധപ്പെടുകയും അങ്ങനെ രണ്ട് അസുരന്മാർ ജനിക്കുകയും ചെയ്യും അല്ലെ. ഹിരണ്യാശനും ഹിരണ്യാശനും അതൊക്കെ നമ്മൾ വരുന്ന ഭാഗങ്ങൾ പഠിക്കും. നമുക്ക് കാത്തുപിടിച്ചിരിക്കാൻ എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ കൃപാ സിന്ധു ഭ്യവശ പതിദാനം ഭാവനഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. ആനന്ദകൂടി വൈഷ്ണവർക്ക് ജയ, പ്രഭുപാദിക്ക് ജയ, ഗുരുമരാജിക്ക് ജയ, ഹരേ കൃഷ്ണ. പിന്നെ വൃത്ത ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കയ്യപ്പം, സംശയങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് എടുത്തിട്ടുണ്ട്.